Let's make beef paella soup. ചെറിയ ഉള്ളി, ചെറുനാരങ്ങ, ക്യാരറ്റ്, ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, ബീൻസ്, പോത്തുംകാല്. ഇവിടെ നമ്മൾ ആക്കാൻ പോകുന്നത് പോത്തുംകാല് സൂപ്പ്. നൂർച്ചുള്ള കത്തി എടുക്കുക, നല്ലോണം അണിയുക. ക്യാരറ്റ് നല്ലോണം നൈസ് ചെയ്യുക. സൂപ്പിന് പൊതുവെ നൈസായിട്ടാണ് പച്ചക്കറി അരിഞ്ഞ ക്യാരറ്റ് മറ്റേ പാത്രത്തിൽ എടുത്ത് വെക്കുക. തക്കാളി അതുപോലെ തന്നെ നൈസായിട്ട് അരിഞ്ഞ് വെക്കുക. വെളുത്തുള്ളി അരിഞ്ഞ് വെക്കുക. അതിനുശേഷം ഉള്ളിയും ചതക്കി വെക്കുക. നല്ലോണം നൈസായിട്ട് അരിഞ്ഞ് വെക്കുക. എളുപ്പത്തിൽ വേവാൻ വേണ്ടിയിട്ട് സഹായിക്കും. കറി നന്നാകാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും കുഞ്ഞുള്ളി ചേർത്തിട്ടാക്കിയാൽ. ഇഞ്ചി നല്ലോണം ചതച്ചിട്ട് ഇടണം. അതിന് ശേഷം പോത്തുംകാല് നല്ലോണം വൃത്തിയാക്കി വെക്കണം. ഓൾറെഡി വൃത്തിയാക്കി വെച്ചതുകൊണ്ട് അത്ര പണി ഉണ്ടാവില്ല. പാകത്തിന് വെള്ളം, ഉപ്പ്, മസാലകളെല്ലാം ചേർത്ത് വെക്കുക. കുരുമുളക്, പച്ചമുളക്, ബേരീഫ്. കുക്കർ നല്ലോണം അടച്ചതിന് ശേഷം 12 വിസിൽ വന്നാൽ എടുക്കാൻ പറ്റും. സൂപ്പ് തയ്യാറാക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഗ്രാമ്പ്, തക്കോലി, ഏലക്കായ്, കറുപ്പ, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളി ഇടുക. ഉപ്പും ഗരം മസാല ഇട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ക്യാരറ്റ് ഇട്ട് ഇളക്കുക. മുളക്, കുരുമുളകിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മല്ലി. അതിനുശേഷം വേവിച്ച് വെച്ച പോത്തുംകാലെടുത്ത് നല്ലോണം ഇളക്കി വെക്കുക. പോത്തുകാല് വേവിച്ച വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി സോയാ സോസ് ഒഴിച്ച് നല്ലോണം ഇളക്കിയിട്ട് അടച്ചു. 10 മിനിറ്റിൻ്റെ ശേഷം ബീഫ് പായ സൂപ്പ് റെഡി. അതിനി ബൗളിലോട്ടിട്ട് സെർവ് ചെയ്യുക. Bye.